പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ വിശുദ്ധ കുർബാനയുടെ അവസരത്തിൽ നമുക്ക് താഴെ വരുന്ന ഉദ്ദേശങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. As a thanksgiving to infant Jesus, Annie, Abraham and Nistula. Other intentions, Remy and Edwin, intention for the gift of a child. Dixon and family for their own intentions. സഹോദരരെ, ജീവിരഹസ്യങ്ങൾ കൊണ്ടാടുന്നതിന് നാം യോഗ്യരാകേണ്ടതിന് നമ്മുടെ പാപങ്ങൾ നമുക്ക് ഏറ്റുപറയാം. സർവശക്തനായ ദൈവത്തോടും സഹോദരൻ നിങ്ങളോടും ഞാൻ ഏറ്റുപറയുന്നു. എന്തെന്നാൽ വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞാൻ വളരെയേറെ പാപം ചെയ്തു പോയി. എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ. ആകയാൽ നിത്യകന്യകയായ പരിശുദ്ധ മറിയത്തോടും എല്ലാ മാലാഖമാരുടെ വിശുദ്ധരോടും സഹോദരരെ നിങ്ങളോടും ഞാൻ ഏറ്റുപറയുന്നു. ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. സർവശക്തനായ ദൈവം കനിഞ്ഞ് നമ്മുടെ പാപങ്ങൾ പുറത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങേ ഏകജാതന്റെ ജനനം വഴി അങ്ങേ ജനനത്തിനായി പരിത്രാണകർമ്മം അത്ഭുതകരമാം വിധം ആരംഭിച്ച ദൈവമേ, അങ്ങേ ദാസർക്ക് വിശ്വാസത്തിൻ്റെ ഉറപ്പ് നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ അവിടുത്തെ മാർഗനിർദ്ദേശത്താൽ മഹത്വത്തിൻ്റെ വാഗ്ദാനം ചെയ്യപ്പെട്ട സമ്മാനത്തിലേക്ക് എത്തിച്ചേരാൻ ഇടയാക്കണമേ. അങ്ങയോടുകൂടെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എന്നെന്നും ദൈവമായി ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങേ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശുക്രിസ്തു വഴി ഈ പ്രാർത്ഥന കേട്ടുകൊള്ളണമേ. ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിക്കെറിയ ലേഖനത്തിൽ നിന്ന്, നിങ്ങൾ എപ്പോഴും നമ്മുടെ കർത്താവിൽ സന്തോഷിക്കുവിൻ. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ സന്തോഷിക്കുവിൻ. നിങ്ങളുടെ സമാശീലം എല്ലാവരും അറിയട്ടെ. കർത്താവ് അടുത്തെത്തിയിരിക്കുന്നു. ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട. പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാസ്തോത്രങ്ങളുടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയും അകലംബിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തു കാത്തുകൊള്ളും. അവസാനമായി സഹോദരേ, സത്യവും വന്ധ്യവും നീതിയുക്തവും പരിശുദ്ധവും സ്നേഹവും സ്തുത്യർഹവും ഉത്തമവും പ്രശംസായോഗ്യവുമായ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കുവിൻ. എന്നിൽ നിന്ന് പഠിച്ചതും സ്വീകരിച്ചതും കേട്ടതും എന്നിൽ കണ്ടതും നിങ്ങൾ ചെയ്യുവിൻ. അപ്പോൾ സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. കർത്താവിൻ്റെ വചനം. ദൈവത്തിനു നന്ദി.
കർത്താവ് നിങ്ങളോടുകൂടെ. അങ്ങേ ആത്മാവോടും കൂടെ. വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സുവിശേഷം. കർത്താവേ, അങ്ങേക്ക് മഹത്വം. ഞാൻ നിങ്ങളോട് പറയുന്നു, എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും എന്ന് ജീവനെക്കുറിച്ചോ എന്ത് ധരിക്കും എന്ന് ശരീരത്തെക്കുറിച്ചോ നിങ്ങൾ ഉത്കണ്ഠകുലരാകേണ്ട. ഭക്ഷണത്തേക്കാൾ ജീവനും വസ്ത്രത്തേക്കാൾ ശരീരവും ശ്രേഷ്ഠമല്ലേ? ആകാശത്തിലെ പക്ഷികളെ നോക്കുവിൻ. അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നുമില്ല. എങ്കിലും നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് അവയെ തീറ്റിപ്പോറ്റുന്നു. അവയേക്കാൾ എത്രയോ വിലപ്പെട്ടവരാണ് നിങ്ങൾ. ഉത്കണ്ഠ മൂലം ആയുസ്സിൻ്റെ ദൈർഘ്യം ഒരു മുഴമെങ്കിലും കൂട്ടാൻ നിങ്ങളിൽ ആർക്കെങ്കിലും സാധിക്കുമോ? വസ്ത്രത്തെപ്പറ്റിയും നിങ്ങൾ എന്തിന് ആകുലരാകുന്നു? വയലിലെ ലില്ലികൾ എങ്ങനെ വളരുന്നുവെന്ന് നോക്കുക. അവ അധ്വാനിക്കുന്നില്ല, നൂൽക്കുന്നുമില്ല. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സോളമൻ പോലും തൻ്റെ സർവമഹത്വത്തിലും ഇവയിൽ ഒന്നിനെപ്പോലെ അലങ്കൃതനായിരുന്നില്ല. ഇന്നുള്ളതും നാളെ അടുപ്പിൽ എറിയപ്പെടുന്നതും ആയ പുല്ലിനെ ദൈവം എപ്രകാരം അലങ്കരിക്കുന്നെങ്കിൽ അല്പവിശ്വാസികളെ, നിങ്ങളെ അവിടുന്ന് എത്രയധികം അലങ്കരിക്കുകയില്ല. അതിനാൽ എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും, എന്ത് ധരിക്കും എന്ന് വിചാരിച്ച് നിങ്ങൾ ആകുലരാകേണ്ട. വിജാതീയരാണ് ഇവയെല്ലാം അന്വേഷിക്കുന്നത്. നിങ്ങൾക്ക് ഇവയെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക. അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അതിനാൽ നാളെയെക്കുറിച്ച് നിങ്ങൾ ആകുലരാകരുത്. നാളത്തെ ദിനം തന്നെ അതിനെക്കുറിച്ച് ആകുലപ്പെട്ടുകൊള്ളും. ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശം മതി. ദൈവവചനമാണ് നിങ്ങൾ കേട്ടത്. ക്രിസ്തുവേ, അങ്ങേക്ക് സ്തുതി. നിങ്ങൾ പലരും ജിയോഗ്രാഫിക്കൽ ചാനൽ TV-യിൽ കാണാറുണ്ടായിരിക്കാം. അവിടെ എന്താണ് കാണുന്നത്? മൃഗങ്ങൾ ഇങ്ങനെ കാട്ടിൽ കൂടെ സ്വൈരമായിട്ട് പുല്ലും ഇലകളും തിന്ന് അങ്ങനെ ജീവിക്കുമ്പോൾ പെട്ടെന്ന് ഒരു കടുവ അല്ലെങ്കിൽ ഒരു സിംഹം ഓടി വരികയാണ്. 300 കാട്ടുപോത്തുകൾ മേയുന്ന സ്ഥലത്തേക്ക് വന്നിട്ട് ചാടി ഒരെണ്ണത്തിൻ്റെ കഴുത്തിന് പിടിക്കുകയാണ്. എന്നിട്ട് അതിനെ കൊന്നു കഴിയുമ്പോഴത്തേനും വേറെ സിംഹങ്ങളും ഓടിയെത്തും. കടുവ, അങ്ങനെ ഹൈന തുടങ്ങിയ മൃഗങ്ങൾ. 3 തരം ജന്തുക്കളാണ് അവിടെ പ്രധാനമായിട്ട് ഈ മൃഗങ്ങളെ കൊന്ന് നശിപ്പിച്ച് തടിച്ചു കൊഴുക്കുന്നത്. പക്ഷെ ഇവയെല്ലാം നിയന്ത്രിക്കുന്ന ഒരാൾ മുകളിലുണ്ട്. ഈ സിംഹത്തിനെയും കടുവായെയും ഹൈനയെയും പേടിച്ചുകൊണ്ട് ആ മൃഗങ്ങളെല്ലാം അടുത്തുള്ള പുഴയിലേക്ക് പോയി ചാടി ആത്മഹത്യ ചെയ്യാറില്ല. അവർ സ്വൈരമായിട്ട് തിന്നുന്നു, തടിച്ചു കൊഴുക്കുന്നു, സ്വൈരമായിട്ട് ഓടി സന്തോഷിക്കുന്നു. അപ്പോഴും ഈ പേടി, ഉത്കണ്ഠ അവരിൽ ഉണ്ടായിരിക്കാം. മൃഗങ്ങളിൽ നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. പക്ഷെ മനുഷ്യർ അതിനെ കഴിഞ്ഞ് കൂടുതൽ ഉത്കണ്ഠയുള്ളവരാണ്. നാളെ എന്ത് സംഭവിക്കും, എൻ്റെ കുടുംബത്തിന് അല്ലെങ്കിൽ എൻ്റെ കൊച്ചിന്, എൻ്റെ കുഞ്ഞിന് എന്ത് സംഭവിക്കും എന്ന് മാതാപിതാക്കന്മാർ അവരുടെ കുടുംബത്തെപ്പറ്റി ചിന്തിക്കാറുണ്ട്, ആകുലപ്പെടാറുണ്ട്. ഇന്നത്തെ സുവിശേഷത്തിൽ കർത്താവ് പറയുകയാണ്, നിങ്ങൾ ഒന്നിനെപ്പറ്റിയും ആകുലപ്പെടേണ്ട ആവശ്യമില്ല. നിന്റെ ദൈവമായ കർത്താവിന് ഇതെല്ലാം അറിയാം. അദ്ദേഹം നിങ്ങൾക്ക് വേണ്ടി ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആ പ്ലാൻ അനുസരിച്ച് മാത്രമേ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോവുകയുള്ളൂ. നിങ്ങൾ ആകുലപ്പെട്ടത് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ നീട്ടുവാൻ പറ്റുമോ? 1 മാസം അല്ലെങ്കിൽ 10 കൊല്ലം അല്ലെങ്കിൽ 20 കൊല്ലം കൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചേർക്കാൻ പറ്റുമോ? ഒന്നുമില്ല. നമുക്ക്
സുവിശേഷത്തിൽ നിന്ന് പല കഥകളുമുണ്ട്. ധനികനായ ഒരു കൃഷിക്കാരൻ്റെ കഥ നമുക്കറിയാം. കർത്താവ് തന്നെ പറഞ്ഞ കഥയാണ്. ഒരു വർഷം അവന് കണ്ടമാനം ധാന്യങ്ങൾ കിട്ടി. അവൻ്റെ കൃഷി വളരെ മെച്ചമായിരുന്നു. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ അവൻ എന്താണ് ചിന്തിച്ചത്? ആ ദാനങ്ങൾ ഇല്ലാത്തവർക്ക് വിതരണം ചെയ്യാമെന്നല്ല അവൻ ചിന്തിച്ചത്. അവൻ അവനെ പറ്റി തന്നെ ചിന്തിച്ചു. അവൻ വ്യാകുലനായിരുന്നു, ഉത്കണ്ഠയായിരുന്നു അവൻ്റെ ജീവിതത്തിൽ. ഇനി അടുത്ത കൊല്ലം ഉണ്ടാകുമോ ഇല്ലയോ എന്ന് അവൻ അറിഞ്ഞുകൂടാ. അതുകൊണ്ട് പുതിയ പുതിയ ഭണ്ഡാരങ്ങൾ ഇത് ശേഖരിക്കുന്നതിനുള്ള അറകൾ പണിയണം എന്ന് അദ്ദേഹം തീരുമാനിച്ചിട്ട് പറഞ്ഞു. പണിക്കാരോട് പറഞ്ഞു, പുതിയ പുതിയ അറകൾ പണിത് ഇതെല്ലാം ശേഖരിക്കുക, വരും കാലങ്ങളിൽ എനിക്ക് സുഭിക്ഷമായിട്ട് ജീവിക്കാം. ആ രാത്രിയിൽ തന്നെ കർത്താവ് വിളിക്കുകയാണ്, നീ ഇങ്ങനെയെല്ലാം പ്ലാൻ ചെയ്യുന്നുണ്ടല്ലോ, എന്ന് നീ എൻ്റെ അടുത്തേക്ക് വരണം. നിനക്ക് ഇവിടെ ജീവിതം മതിയാക്കിയിട്ട് എൻ്റെ അടുത്തേക്ക് വരണം. അവൻ ചെയ്ത പ്ലാൻ എല്ലാം നടക്കാതെ പോയി. ഇങ്ങനെ കഥകളെല്ലാം പറഞ്ഞ് കർത്താവ് മനുഷ്യരെ നന്നാക്കാൻ വേണ്ടി പറയുകയാണ്. ആകുലപ്പെടേണ്ട, വ്യസ്തരാകേണ്ട. അതിൻ്റെ ഉദാഹരണങ്ങൾ ധാരാളമുണ്ട്. യഹൂദന്മാർ മരുഭൂമിയിൽ കൂടി മോശയുടെ നേതൃത്വത്തിൽ അലഞ്ഞു തിരിഞ്ഞപ്പോൾ അവിടെ ഒന്നുമില്ല. മരുഭൂമിയിൽ വെള്ളവുമില്ല, പച്ചക്കറികളുമില്ല, ഇറച്ചിയില്ല, ഒന്നുമില്ല. അവർക്ക് ദാഹമുണ്ട്, വിശപ്പുണ്ട്. പാറയിൽ നിന്ന് വെള്ളം കൊടുത്തു, ആകാശത്തിൽ നിന്ന് മന്ന വീണു, അതിൽ ഭക്ഷിച്ചു. അത് മടുത്തുപോയി, തിന്നു മടുത്തു. ഒരേ ഭക്ഷണം തന്നെ നമുക്കായാലും അറിയാം, അതിൻ്റെ രുചിയില്ലാതെയാവും. അപ്പം അവർ ദൈവത്തിനെതിരായിട്ടും മോശയ്ക്കെതിരായിട്ടും വിമർശിക്കാൻ തുടങ്ങി. എന്നാലും കർത്താവ് അവരുടെ ആ വിഷമസ്ഥിതിയിൽ എങ്ങനെയാണ് മനുഷ്യരെ നോക്കി, യഹൂദന്മാരെ, ഇസ്രായേൽ ജനത്തെ എങ്ങനെ നോക്കി എന്ന് ആ പുസ്തകത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. ഒരിക്കൽ കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് ഇരിക്കുമ്പോൾ ശിഷ്യന്മാർ പറയുകയാണ്, യോഹന്നാൻ മാംദാനയുടെ ശിഷ്യന്മാർക്ക് പ്രാർത്ഥന അറിയാം. കർത്താവെ, ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക എന്ന് പറഞ്ഞു. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് അധികം കോലാഹലമൊന്നും ഉണ്ടാക്കാതെ നേരിട്ട് നിങ്ങളുടെ ആവശ്യം കർത്താവിനെ അറിയിക്കുക എന്ന് പറഞ്ഞ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന എല്ലാ മനുഷ്യർക്കും പ്രാർത്ഥിക്കാൻ പറ്റിയ ആ പ്രാർത്ഥന പഠിപ്പിച്ചു. അതിൻ്റെ ശേഷം രണ്ടാമത്തെ ഭാഗത്തേക്ക് വന്നപ്പം കർത്താവ് പഠിപ്പിച്ചതാണ്, അന്നേ അപ്പം ഞങ്ങൾക്ക് ഇന്നും തരിക. കർത്താവിന് നമ്മളെ പറ്റിയുള്ള വിചാരം ഇതാണ്. മനുഷ്യൻ ഈ ലോകത്തിലുള്ളവനാണ്, അവൻ്റെ ഈ ലോകത്തിലെ ആവശ്യങ്ങളും നടക്കണം. സ്വർഗത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഇവിടെ നമ്മൾ ജീവിച്ചു പോകണമെങ്കിൽ ഭക്ഷണം ആവശ്യമാണ്. അപ്പം നമ്മുടെ പ്രാർത്ഥനയിൽ അത് ഉൾപ്പെടുത്താൻ കർത്താവ് മെനക്കെട്ടു. കർത്താവ് മറന്നുപോയില്ല. ആ പ്രാർത്ഥനയിൽ അന്നേ അപ്പത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മളോട് പറഞ്ഞു. സ്വർഗരാജ്യം ഇവിടെ സ്ഥാപിതമാകുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചത് മാത്രമല്ല, ആ കൂട്ടത്തിൽ ഈ ലോകത്തിൽ ജീവിക്കാനുള്ള അന്നേ അപ്പം ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, സ്വർഗരാജ്യം ഇവിടെ നടപ്പാകും. ഇവിടെ നടപ്പാകാൻ അതിന് പ്രയാസമില്ല. ആ സ്വർഗത്തെപ്പറ്റി, തൻ്റെ പിതാവിനെ പറ്റി പഠിപ്പിച്ചതിന് ശേഷം പറയുകയാണ്, ആ രാജ്യം ഇവിടെ വരയണമേ, സ്വർഗത്തിലെ ആ രാജ്യം ഇവിടെയും വരയണമേ എന്ന് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. അങ്ങനെ പഠിപ്പിച്ചപ്പോൾ ചില കണ്ടീഷൻസ് കർത്താവ് അവിടെ വയ്ക്കുന്നുണ്ട്. എന്താണ് ആ കണ്ടീഷൻസ്? ഞങ്ങളുടെ സഹോദരീ സഹോദരന്മാരോട് പൊറുക്കണം. കർത്താവ് ഞങ്ങളോട് പൊറുക്കുന്നത് പോലെ ഞങ്ങൾ അവരോടും പൊറുക്കണം. എങ്കിൽ മാത്രമേ കർത്താവ് ഞങ്ങളോട് ക്ഷമിക്കുകയുള്ളൂ. ആ കണ്ടീഷൻ നമ്മൾ ഫുൾഫിൽ ചെയ്യുകയാണ് എന്ന് വരികയിൽ തീർച്ചയായിട്ടും സ്വർഗരാജ്യം ഇവിടെ സ്ഥാപിതമാകും. ഒരിക്കൽ യഹൂദ പ്രമാണികൾ കർത്താവിനോട് ചോദിച്ചു, ഈ സ്വർഗരാജ്യത്തെപ്പറ്റി നിങ്ങൾ ഒത്തിരി സംസാരിക്കുന്നുണ്ടല്ലോ, അത് എന്നാണ്, എവിടെയാണ് വരാൻ പോകുന്നത് എന്ന് യഹൂദന്മാർ കർത്താവിനോട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, സ്വർഗരാജ്യം നിങ്ങളുടെ ഇടയിലുണ്ടല്ലോ, സ്വർഗരാജ്യം ഇവിടെ തന്നെയാണ്. അത് പറയാൻ കാരണമുണ്ട്. അവർക്ക് മനസ്സിലായില്ല, നമുക്ക് മനസ്സിലായില്ല. സ്വർഗരാജ്യ കിങ്ഡം ഓഫ് ഗോഡ് ഈസ് വിത്തിൻ യു. ആരാണ് സംസാരിക്കുന്നത്? പിതാവായ ദൈവത്തിൻ്റെ പുത്രനായ ദൈവം അവരുടെ ഇടയിലുണ്ട്. നിങ്ങൾ കാണുന്നില്ല, നിങ്ങളുടെ കണ്ണ് മൂടി വച്ചിരിക്കുകയാണ്, നിങ്ങൾക്കറിയാൻ പാടില്ല. ഇതാ സ്വർഗരാജ്യം നിങ്ങളുടെ ഇടയിലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ കർത്താവ്, ദൈവം തന്നെയായ പുത്രൻ
നിങ്ങളുടെ ഇടയിലുണ്ട് എന്നാണ് കർത്താവ് അവരോട് പറഞ്ഞത്. ഇങ്ങനെയെല്ലാം പഠിപ്പിച്ചതിന് ശേഷം ഇന്ന് നമ്മുടെ സുവിശേഷത്തിൽ പറഞ്ഞു, നിങ്ങൾ ഉത്കണ്ഠാകുലരാണ്. ഇപ്പോൾ എല്ലാവർക്കും ഉത്കണ്ഠ. ഈ വർഷം തന്നെ ഇലക്ഷൻ വരും, മെയ് മാസത്തിൽ ഇലക്ഷൻ ഉണ്ടാകും. ആര് ജയിക്കുമെന്നുള്ള ഉത്കണ്ഠയാണ്. ഈ ഗവൺമെൻറ് തന്നെ വരുമോ എന്നുള്ള ഉത്കണ്ഠ. ഇവരൊന്ന് മാറിക്കിട്ടിയാൽ മതി എന്ന് പലരും പറയും. ചിലർ പറയും ഇവർ തന്നെ വരണം. അങ്ങനെ ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ് മനസ്സിൽ. ചിലരുടെ മനസ്സിൽ അവർ പോകണം, ചിലർ പറയും ഇവർ വരണം. അങ്ങനെയുള്ള അവസരത്തിൽ നമ്മൾ പ്രാർത്ഥിക്കണം, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറട്ടെ. അല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഈ വായനയുടെ അവസാനത്തിൽ നമ്മൾ വായിച്ചു കേട്ടു, അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. നീതിക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം, നീതിക്ക് വേണ്ടി നമ്മൾ ആഗ്രഹിക്കണം, നീതി നടപ്പാക്കണം. നീതിയില്ലാത്തവിടത്ത് അനീതിയാണ്. നീതി ലഭിക്കാത്ത, നീതി ഡിലേ ചെയ്തു കഴിഞ്ഞാൽ അത് അനീതിയാണ്. നീതി ലഭിക്കാത്തവർക്ക് നീതി കിട്ടാതെ വരുമ്പോൾ അത് ഭയങ്കര ഒരു ക്രൂരകൃത്യമാണ് ചെയ്യുന്നത്. ഇപ്പോൾ നീതി നടപ്പാക്കണമെങ്കിൽ നീതി നടപ്പാക്കുന്ന ഒരു വ്യക്തി വരണം, വേണ്ടേ? നീതി നടപ്പാക്കാൻ ആഗ്രഹിക്കുന്ന, നീതി എന്താണ്? എല്ലാവരുടെയും ഇച്ഛ, എല്ലാവരുടെയും ആഗ്രഹങ്ങൾ നടത്തുന്നത് ദൈവമാണ്. ആ ദൈവത്തെ പോലെയുള്ള ഒരു മനുഷ്യൻ വരണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ മനുഷ്യന് ചില പരിമിതികളുണ്ട്. അവന് പൂർണ്ണതയിലെത്താൻ കഴിയുന്നില്ല. നമ്മൾ എത്ര ശ്രമിച്ചാലും നമ്മൾ പൂർണ്ണതയിലേക്ക് വരികയില്ല. ഒത്തിരി പുണ്യവാന്മാർ കടന്നുപോയി. മദർ തെരേസയെ പോലെയുള്ള അനേകായിരം പുണ്യവാന്മാർ ഈ ലോകത്തിൽ ജീവിച്ചു കടന്നുപോയി. അവരെല്ലാം നല്ല കൃത്യങ്ങൾ ചെയ്തു പോയവരാണ്. പക്ഷേ അവർക്ക് പരിപൂർണമായിട്ട് എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. നമ്മളുടെ പരിമിതിയിൽ നിന്നുകൊണ്ട് നല്ല കാര്യങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് കടന്നു പോയാൽ തീർച്ചയായിട്ടും നമ്മൾ ദൈവരാജ്യം ഇവിടെ നടപ്പാകാൻ വേണ്ടി പ്രവർത്തിച്ചു എന്ന് വേണം പറയുവാൻ. നമ്മുടെ ജീവിതം നല്ലതാണ്. നമ്മളെ കാണുന്നവർ, അതേ ക്രിസ്ത്യാനികളെ നോക്കൂ, അവരെങ്ങനെയാണ് ജീവിക്കുന്നത്, അവർ തമ്മിലുള്ള സ്നേഹം എത്രമാത്രമാണ് എന്ന് മറ്റുള്ളവർ മനസ്സിലായിക്കൊണ്ട്, അതാണ് ക്രിസ്തു മതത്തിലേക്ക് മനുഷ്യനെ ആകർഷിക്കുന്ന ആ കാര്യം. നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്. ഇപ്പോൾ യൂട്യൂബിൽ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ അച്ഛന്മാർ അല്ലെങ്കിൽ പ്രാസംഗികന്മാർ ദൈവത്തെപ്പറ്റി പറയുന്ന കാര്യങ്ങൾ കേൾക്കാം. മാരിയോ ജോസഫ് എന്ന് പറഞ്ഞ ഒരു മുസ്ലിം പുരോഹിതനായിരുന്നു. കേരളത്തിലെ പോട്ടയിൽ അദ്ദേഹം വന്ന് അയാൾ മാനസാന്തരപ്പെട്ടു. അതിനുശേഷം ഇപ്പം ക്രിസ്ത്യാനികളായ അച്ഛന്മാരെയും കന്യാസ്ത്രീകളെയും സാധാരണ ജനങ്ങളെയും ധ്യാനിപ്പിച്ചുകൊണ്ട് പോവുകയാണ്. അദ്ദേഹം മുസ്ലിം ആയിരുന്നപ്പോൾ അദ്ദേഹം മുസ്ലിം മതത്തെപ്പറ്റി അങ്ങേയറ്റം കടന്ന് ചിന്തിച്ച് പഠിച്ചു. അങ്ങനെ പഠിച്ച് എന്ന് കണ്ടപ്പം പുള്ളിക്ക് മനസ്സിലായി, ഇവിടെയല്ല ശരിയായ ദൈവം, ഇസ്ലാമിലല്ല, അത് ക്രിസ്തു മതത്തിലാണ് എന്ന് പുള്ളിക്ക് മനസ്സിലായി. അതുകൊണ്ട് അയാൾ ക്രിസ്ത്യാനിയായി തീർന്നു. ഈയിടെ ഞാൻ കേട്ടു, ബെനി ഹിൻ എന്ന് പറയുന്ന വലിയ അമേരിക്കൻ പ്രാസംഗികനാണ്. അദ്ദേഹം ജനിച്ചത് ക്രിസ്തീയ കുടുംബത്തിലാണ്, കത്തോലിക്ക കുടുംബത്തിലാണ് ജനിച്ചതെങ്കിലും പുള്ളി ഈ കരിസ്മാറ്റിക് പ്രാസംഗികനായി മാറി അനേകരെ ഹീൽ ചെയ്ത് അങ്ങനെ പ്രസിദ്ധനായി നടക്കുമ്പോൾ അയാൾക്ക് തോന്നി, ഞാൻ യേശുക്രിസ്തുവിൻ്റെ ആ ശരിയായ കുടുംബത്തിൽ നിന്ന് ഞാൻ വിട്ടുപോന്നു, വേറെ ഒരു രീതിയിൽ ചിന്താഗതിയിലേക്ക് കടന്നുപോയി, അത് തെറ്റായി പോയെന്ന് അയാൾക്ക് തോന്നി. അയാൾ തിരിച്ചു വന്നു. യൂട്യൂബിൽ അത് കേൾക്കാം, അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തെപ്പറ്റി പറയുന്നത്. അപ്പം ശരിയായിട്ട് നമ്മൾ ശരിയായ ഒരു അന്വേഷകനാണ്, ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് പറയുമ്പോൾ ഒരിക്കലും നമുക്ക് ഈശോയെ കൈവിടാൻ സാധിക്കുകയില്ല. അതാണ് ദൈവരാജ്യത്തെ അന്വേഷിക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്. അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നവർ ധാരാളമാണ്. അപ്പോൾ കണ്ടുപിടിച്ചവർ അന്വേഷിക്കാതെ അവർ ഇങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന പോലെ കിടന്നാൽ ആർക്കുള്ളത് തന്നെ നഷ്ടപ്പെട്ടു പോകും. സോ പ്രിയപ്പെട്ടവരെ, ഉണ്ണിമിശിഹായുടെ ഈ നൊവേന ആഘോഷിക്കുന്ന അവസരത്തിൽ ഉണ്ണിമിശിഹായെ പറ്റിയല്ല നമ്മൾ അധികം സംസാരിക്കുന്നത്. അദ്ദേഹത്തെ പറ്റി നമുക്ക് അധികം അറിഞ്ഞുകൂടാ. ആ കുഞ്ഞു ഉണ്ണിയെപ്പറ്റി നമുക്ക് അധികം അറിഞ്ഞുകൂടാ. വളർന്ന യൗവനക്കാരനായ ആ ഈശോയെ പറ്റിയാണ് നമുക്കറിയാവുന്നത്. ആ ഈശോയാണ് നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും മാതൃക തന്നിരിക്കുന്നത്. ആ ഉണ്ണീശോ എവിടെ ജീവിച്ചു എന്ന് പോലുള്ള ഡീറ്റെയിൽസ് കിട്ടിയിട്ടില്ല ഇതുവരെ. പക്ഷേ 3 വർഷം ഈശോ മനുഷ്യർക്ക് വേണ്ടി ജീവിച്ചു, തൻ്റെ പിതാവിനെ പറ്റി എല്ലാവരോടും അറിയിച്ചു. അതിനെല്ലാം പ്രതിഫലമായിട്ട് കിട്ടിയത് എന്ന കുരിശുമരണവും, ആ കുരിശുമരണത്തിൻ്റെ സമയത്ത് തൻ്റെ
ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആ ഒരു മനുഷ്യ സ്നേഹിയാണ് നമുക്ക് കുരിശിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ സത്യാന്വേഷിയായ ഒരു മനുഷ്യൻ നോക്കേണ്ടത് എങ്ങോട്ടാണ്? ദൈവത്തെ അന്വേഷിച്ച് നടക്കുന്ന മനുഷ്യൻ കുരിശിലേക്കാണ് നോക്കേണ്ടത്. കുരിശിൽ തൂങ്ങിക്കിടന്നുകൊണ്ട് എന്താണ് പറയുന്നത്? സാധാരണ രീതിയിൽ പറയുന്നത്, ഒരു കുറ്റം ചെയ്ത നമ്മുടെ സമൂഹത്തിൽ കുറ്റം ചെയ്താൽ ഒരു കമ്മീഷനെ നിയമിക്കുക, അത് കണ്ടുപിടിച്ച് അവൻ എങ്ങനെ കുറ്റം ചെയ്തു, എന്ത് കാരണത്താലാണ് കുറ്റം ചെയ്തതെന്ന് കണ്ടുപിടിക്കാനായിട്ട് ഒരു കമ്മീഷനെ നിയമിക്കാനല്ല കർത്താവ് കുരിശിൽ നിന്ന് അപേക്ഷിച്ചത്. പിതാവേ, ഇവർ ചെയ്യുന്ന എന്താണെന്ന് ഇവർ അറിയാത്തതുകൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന്. ഇവിടെയാണ് ദൈവത്തിൻ്റെ പരിപൂർണനായ മനുഷ്യൻ്റെ പ്രവർത്തന രീതി മനസ്സിലാക്കുന്നത്. താൻ ദൈവമാണ് എന്ന് തെളിയിക്കുകയാണ്. ഒരു ദൈവത്തിന് മാത്രമേ അങ്ങനെ പ്രാർത്ഥിക്കാൻ സാധിക്കൂ. അതുപോലെ പ്രാർത്ഥിച്ച മനുഷ്യരുമുണ്ട്, ധാരാളം മനുഷ്യരുണ്ട്. കർത്താവ് പറഞ്ഞതുപോലെ എനിക്ക് എതിരായിട്ട് നമ്മൾ കേട്ടു, ഒറീസയിൽ കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ് മിസ്റ്റർ സ്റ്റെയിൻ ആംഗ്ലിക്കൻ സഭയിൽപ്പെട്ടതാണ്. കുഷ്ഠരോഗികളെ നോക്കി പരിപാലിച്ചുകൊണ്ട് പോകുന്ന അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ 2 മക്കളെയും കിടന്നുറങ്ങിയ ജീപ്പിന് തീ കൊടുത്തി ചുട്ടരിച്ചു. ആ വൈഫ് ഓസ്ട്രേലിയയിലായിരുന്നു. തിരിച്ചു വന്നപ്പം ആ സ്ത്രീ പറഞ്ഞത് ഇങ്ങനെ, കർത്താവ് പറഞ്ഞ പോലെ അവരോട് ക്ഷമിക്കുക, അല്ലാതെ ഒരു കമ്മീഷനെ നിയമിച്ച് ഇവരെ ശിക്ഷിക്കണമെന്നല്ല അവൾ പറഞ്ഞത്. ഇതുപോലെ നല്ല മാതൃക കാണിച്ച ധാരാളം വ്യക്തികൾ ക്രിസ്തുമതത്തിലുണ്ട്. അതുകൊണ്ട് നമുക്ക് ഉണ്ണീശോയുടെ സഹായത്താൽ, കർത്താവിൻ്റെ സഹായത്താൽ നമുക്കും കർത്താവിനെ പോലെ ആകാൻ ശ്രമിക്കാം. പരിപൂർണതയിലേക്ക് എത്തിയില്ലെങ്കിൽ നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമുക്ക് അങ്ങോട്ട് കർത്താവിലേക്ക് അടുക്കാൻ ശ്രമിക്കാം. അതിനുവേണ്ടി ഈ നൊവീനായിൽ കൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. സഹോദരൻ്റെ നിങ്ങളുടെയും ബലി സർവശക്തനും പിതാവുമായ ദൈവത്തിന് സ്വീകാര്യമാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുവിൻ. തിരുസഭ മുഴുവന്റെ നന്മയ്ക്കുമായി അങ്ങേ കരങ്ങളിൽ നിന്ന് ഈ ബലി സ്വീകരിക്കുമാറാകട്ടെ. കർത്താവെ, മഹത്വപൂർണനായ കൈമാറ്റം സാക്ഷാത്കരിക്കുന്ന ഞങ്ങളുടെ കാഴ്ചവസ്തുക്കൾ അങ്ങ് സ്വീകരിക്കണമേ. അങ്ങനെ അങ്ങ് നൽകിയവ സമർപ്പിക്കുന്ന ഞങ്ങളെ അങ്ങയെ തന്നെ സ്വീകരിക്കാൻ യോഗ്യരാക്കണമേ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടല്ലണമേ. ആമേൻ.
കർത്താവ് നിങ്ങളോടുകൂടെ. അങ്ങേ ആത്മാവോടും കൂടെ. ഹൃദയങ്ങൾ ഉയർത്തുവിൻ. കർത്താവിലേക്ക് ഞങ്ങൾ ഉയർത്തിരിക്കുന്നു. നമ്മുടെ കർത്താവായ ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കാം. അതുചിതവും ന്യായവും അത്രേ. കർത്താവേ, പരിശുദ്ധനായ പിതാവേ, സർവശക്തനും നിത്യനുമായ ദൈവമേ, എങ്ങും എപ്പോഴും അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ ഉചിതവും ന്യായവും യോഗ്യവും രക്ഷാകരവുമാണല്ലോ. എന്തെന്നാൽ ഇന്ന് ക്രിസ്തുവിൽ ഞങ്ങളുടെ രക്ഷയുടെ രഹസ്യം ജനതകളുടെ പ്രകാശമായി അങ്ങ് വെളിപ്പെടുത്തുകയും ഞങ്ങളുടെ മർത്തൃപ്രകൃതിയുടെ സത്തയിൽ അവിടുന്ന് പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവിടുത്തെ അമർത്യതയുടെ നവീമഹിമയാൽ ഞങ്ങളെ സമുദ്ധരിക്കുകയും ചെയ്തു. ആകയാൽ മാലഹമാരോടും പ്രധാന മാലഹമാരോടും ഭദ്രാസനന്മാരോടും അധീശന്മാരോടും സ്വർഗീയ സൈന്യത്തിൻ്റെ എല്ലാ വൃന്ദങ്ങളോടുമൊത്ത് അവിരാമം പ്രകീർത്തിച്ചുകൊണ്ട് അങ്ങേ മഹത്വത്തിൻ്റെ ഗീതം ഞങ്ങൾ ആലപിക്കുന്നു. Raja, Hosanna, Hosanna, Raja di Raja, Hosanna, Hosanna, Raja di Raja, Hosanna, Hosanna, Raja di Raja. Parishuddhan, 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 Kartavennum ബലവാനീശൻ പരിശുദ്ധൻ ഉന്നത വീതിയിൽ ഹോശാന ദാവീദിൻ സുതൻ ഹോശാന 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 ഹോശാന. കർത്താവേ, സർവവിശുദ്ധിയുടെയും ഉറവിടമായ അങ്ങ് സത്യമായും പരിശുദ്ധനാകുന്നു. ആകയാൽ അങ്ങേ ആത്മാവാൽ മഞ്ഞുകണം പോലെ ഈ കാണിക്കകൾ പവിത്രമാക്കണമേ. അങ്ങനെ ഞങ്ങൾക്കായി ഇവ ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമായി തീരുമാറാകട്ടെ. അവിടുന്ന് ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിൽ സ്വമനസാലെ പീഡകൾ സഹിച്ചപ്പോൾ അപ്പമെടുത്ത് കൃതജ്ഞത പ്രകാശിപ്പിച്ച് മുറിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു, എല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കുവാനിരിക്കുന്ന എൻ്റെ ശരീരം ആകുന്നു. യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. അപ്രകാരം അത്താഴം കഴിഞ്ഞ് പാനപാത്രമെടുത്ത് വീണ്ടും അങ്ങയ്ക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു, എല്ലാവരും വാങ്ങി ഇതിൽ നിന്ന് കുടിക്കുവിൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടിയും അനേകർക്ക് വേണ്ടിയും പാപമോചനത്തിനായി ചിന്തപ്പെടാനിരിക്കുന്ന എൻ്റെ രക്തത്തിൻ്റെ നവീനവും സനാതനവുമായ ഉടമ്പടിയുടെ പാനപാത്രമാകുന്നു. ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. പാവനാത്മാവേ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.
വിശ്വാസത്തിൻ്റെ രഹസ്യം. കർത്താവേ, അങ്ങ് വീണ്ടും വരുന്നത് വരെ അങ്ങേ മരണം ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു, അങ്ങേ ഉയർപ്പ് ഞങ്ങൾ ഏറ്റുപറയുന്നു. ആകയാൽ കർത്താവെ, അവിടുത്തെ മരണവും ഉയർപ്പും ഓർത്തുകൊണ്ട് അങ്ങേ തിരുമുമ്പിൽ നിൽക്കുന്നതിനും അങ്ങേ പരിചരിക്കുന്നതിനും അർഹരാക്കി തീർത്തതിന് ഞങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് ജീവൻ്റെ അപ്പവും രക്ഷയുടെ പാനപാത്രവും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. ക്രിസ്തുവിൻ്റെ ശരീരത്തിലും രക്തത്തിലും പങ്കുചേരുന്ന ഞങ്ങളെ പരിശുദ്ധാത്മാവിൽ ഒന്നായി ചേർക്കണമെന്ന് താഴ്മയോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവെ, ലോകമെങ്ങും വ്യാപിച്ചു കിടക്കുന്ന അങ്ങേ സഭയെ ഓർക്കണമേ. ഞങ്ങളുടെ ഫ്രാൻസിസ് പാപ്പയോടും ഞങ്ങളുടെ രൂപതാധ്യക്ഷനായ പീറ്റർ പോൾ മെത്രാനോടും വൈദികഗണത്തോടുമൊത്ത് സഭയെ അങ്ങ് സ്നേഹത്തിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കണമേ. ഉയർപ്പിൻ്റെ പ്രത്യാശയോടെ നിദ്രകൊള്ളുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെയും അങ്ങേ കാരുണ്യത്തിൽ മരണമടഞ്ഞ സകലരെയും അങ്ങ് ഓർക്കുകയും അങ്ങേ മുഖത്തിൻ്റെ പ്രകാശത്തിലേക്ക് അവരെ സ്വീകരിക്കുകയും ചെയ്യണമേ. ഞങ്ങളെല്ലാവരിലും കനിയണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ദൈവമാതാവായ പരിശുദ്ധ കന്യാമറിയത്തോടും ആ കന്യയുടെ ഭർത്താവായ ഭാഗ്യപ്പെട്ട യോസേപ്പിനോടും അനുഗ്രഹീതരായ അപ്പോസ്തലന്മാരോടും കാലാകാലങ്ങളിൽ അങ്ങയെ പ്രസാദിപ്പിച്ച സകല വിശുദ്ധരോടുമൊത്ത് നിത്യജീവനിൽ പങ്കുചേരാൻ ഞങ്ങളെ അർഹരാക്കുകയും അങ്ങേ പുത്രനായ യേശു ക്രിസ്തു വഴി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിനോടുകൂടെ, ക്രിസ്തുവിൽ തന്നെ സർവശക്തനായ ദൈവവും പിതാവുമായ അങ്ങേക്ക് പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ ബഹുമതിയും മഹത്വവും എന്നും എന്നേക്കും. ആമേൻ. രക്ഷാകരമായ കൽപ്പനകളാൽ ഉദ്ബോധിതരായും ദിവ്യോപദേശത്താൽ രൂപോത്കൃതരായും നിർഭയം നമുക്ക് ഏറ്റുവെല്ലാം. സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ നാമം പൂജിതമാകണമേ, അങ്ങേ രാജ്യം വരണമേ, അങ്ങേ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവേ, എല്ലാ തിന്മകളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ ദിനങ്ങളിൽ സമാധാനം കനിവാർന്ന് നൽകണമേ. അനുഗ്രഹപൂർണമായ പ്രത്യാശയും ഞങ്ങളുടെ രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ ആഗമനവും പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ കരുണയുടെ സഹായത്താൽ ശക്തി പ്രാപിച്ച് ഞങ്ങളെപ്പോഴും പാപത്തിൽ നിന്ന് മോചിതരാകുകയും എല്ലാ വിപത്തുകളിൽ നിന്ന് സുരക്ഷിതരാകുകയും ചെയ്യുമാറാകട്ടെ. സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നു എന്ന് അങ്ങേ അപ്പോസ്തലന്മാരോട് അരുൾ ചെയ്ത കർത്താവായ യേശുക്രിസ്തുവേ, ഞങ്ങളുടെ പാപങ്ങളല്ല പിന്നെയോ അങ്ങേ സഭയുടെ വിശ്വാസം തിരക്കൻ പാർത്ത് അങ്ങേ തിരുവുള്ളമനുസരിച്ച് സഭയ്ക്ക് സമാധാനവും ഐക്യവും നൽകാൻ കനിയണമേ. എന്നെന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങ് ഈ പ്രാർത്ഥന കേട്ടുകൊള്ളണമേ. കർത്താവിൻ്റെ സമാധാനം നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. നിങ്ങൾ പരസ്പരം സമാധാനം ആശംസിക്കുവിൻ. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവകുഞ്ഞാടെ ഞങ്ങളിൽ കനിയണമേ. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവകുഞ്ഞാടെ ഞങ്ങളിൽ കനിയണമേ. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവകുഞ്ഞാടെ ഞങ്ങൾക്ക് സമാധാനം നൽകണമേ. ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്നവൻ. കുഞ്ഞാടിൻ്റെ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നവർ അനുഗ്രഹീതർ. കർത്താവേ, അങ്ങയുടെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. അങ്ങ് ഒരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ആത്മാവ് സുഖം പ്രാപിക്കും.
അകതാരിലലിയാൻ വരുന്നു. സ്നേഹം എൻ്റെ ഈശോ തിരുവോസ്തിയായി എന്നിലണയും. സ്നേഹം ദൈവസ്നേഹം അകതാരിലലിയാൻ വരുന്നു. സ്നേഹം എൻ്റെ ഈശോ ഇത്ര ചെറുതാകാൻ എത്ര വളരണം, ഇത്ര സ്നേഹിക്കാൻ എന്തു വേണം, ഇത്ര ചെറുതാകാൻ എത്ര വളരണം, ഇത്ര സ്നേഹിക്കാൻ എന്തു വേണം. നോവിച്ച നാവിലല്ലേ നാഥൻ സ്നേഹത്തിൻ കൂദാശയേകി. നോവിച്ച നാവിലല്ലേ നാഥൻ സ്നേഹത്തിൻ കൂദാശയേകി. നിന്ദിച്ച മാനസത്തിൽ നീ കാരുണ്യം തീർത്തവുമായി. നിന്ദിച്ച മാനസത്തിൽ നീ കാരുണ്യം തീർത്തവുമായി. ഇത്ര ചെറുതാകാൻ എത്ര വളരണം, ഇത്ര സ്നേഹിക്കാൻ എന്തു വേണം, ഇത്ര ചെറുതാകാൻ എത്ര വളരണം, ഇത്ര സ്നേഹിക്കാൻ എന്തു വേണം. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, പരിശുദ്ധമായ ഈ ദിവ്യരഹസ്യങ്ങളുടെ ശക്തിയാൽ ഞങ്ങളുടെ ജീവിതം നിരന്തരം ശക്തിപ്പെടാൻ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. കർത്താവ് നിങ്ങളോടുകൂടെ, അങ്ങേ ആത്മാവോടും കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. പോകുവിൻ, കർത്താവിൻ്റെ സുവിശേഷം അറിയിക്കുവിൻ. ദൈവത്തിനു നന്ദി. ഉണ്ണീശോയോടുള്ള നൊവേന. പരിശുദ്ധ കന്യാമറിയത്തിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി ബെത്ലഹേമിലെ പുൽത്തൊട്ടിയിൽ ജാതനായ ദിവ്യ ഉണ്ണീശോയെ അങ്ങേ സന്ദർശിക്കുവാനെത്തിയ ആട്ടിടയന്മാരെ പോലെ ഇതാ ഞങ്ങളും അങ്ങയുടെ തിരുസന്നിധിയിൽ അണഞ്ഞിരിക്കുന്നു. അത്യുന്നത ദൈവത്തിൻ്റെ പുത്രനായ അങ്ങയെ ഞങ്ങളുടെ കർത്താവും ദൈവവുമായി ഞങ്ങൾ ഏറ്റുപറഞ്ഞ് ആരാധിക്കുന്നു. അനുഗ്രഹദായകനായ ഉണ്ണീശോയെ അങ്ങേ ദിവ്യജനനിയും വിശുദ്ധ യൗസേപ്പും ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ അവിടുത്തെ ആരാധിച്ചുകൊണ്ടിരുന്നപ്പോൾ അവരുടെ ഹൃദയങ്ങളിൽ നിറഞ്ഞ സ്നേഹവും സമാധാനവും ഞങ്ങളിലും എല്ലാ മനുഷ്യരിലും നിറയ്ക്കുവാൻ കനിയണമേ. ആമേൻ.
നമ്മുടെ സകല ആവശ്യങ്ങൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കും ഞങ്ങളുടെ മെത്രാന്മാർക്കും വൈദികർക്കും ഞങ്ങളുടെ രാജ്യത്തിലെ എല്ലാ നേതാക്കന്മാർക്കും ജനങ്ങൾക്കും വിജ്ഞാനവും വിവേകവും നൽകണമേ. അങ്ങ് സകല ജനതകൾക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷയും വെളിപാടിൻ്റെ പ്രകാശവും ആണ്. അങ്ങയെ കണ്ട് ആനന്ദ നിർവൃതി അടഞ്ഞ ശിമയോനെയും അന്യയെയും പോലെ അങ്ങയുടെ ദർശനത്താൽ ഞങ്ങളെയും ആനന്ദപൂരിതരാക്കണമേ. അങ്ങയെ ദർശിക്കുവാനെത്തിയ രാജാക്കന്മാർ തങ്ങളുടെ നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് മീറയും പൊന്നും കുന്തിരിക്കവും കാണിക്കയായി നൽകിയതുപോലെ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് ഞങ്ങൾക്ക് ഉള്ളവയെല്ലാം അങ്ങയുടെ തൃപ്പാദത്തിൽ സമർപ്പിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനായിരുന്ന ഈശോയെ നിരന്തരം സ്വർഗപിതാവിൻ്റെ ഇഷ്ടം അന്വേഷിക്കുവാനും അത് ഞങ്ങളുടെ ജീവിതത്തിൽ നിർവഹിക്കുവാനും ഞങ്ങളെ ശക്തരാക്കണമേ. വിശ്വാസപൂർവ്വം അങ്ങയെ സമീപിച്ച എല്ലാവരെയും സുഖപ്പെടുത്തി ആശ്വസിപ്പിച്ച ഈശോയെ ഞങ്ങളുടെ മാനസികവും ശാരീരികവും ആത്മീയവുമായ എല്ലാ രോഗങ്ങളിലും ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ ഉപേക്ഷിച്ച് വിശ്വാസം, സ്നേഹം, പ്രത്യാശ എന്നീ ദൈവീയ സുഹൃതങ്ങളിൽ വളർന്ന് സത്പ്രവൃത്തികൾ നിറഞ്ഞ ഒരു ജീവിതത്തിലൂടെ അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്ന ഈശോയെ ഞങ്ങൾക്ക് പഠനത്തിൽ വിജയവും വിജ്ഞാനത്തിലും വിവേകത്തിലും വളർച്ചയും നൽകി അനുഗ്രഹിക്കണമേ. കുഞ്ഞുങ്ങളെ സ്നേഹിക്കുകയും അവരെ പോലുള്ളവർക്കാണ് സ്വർഗരാജ്യം എന്നരുളി ചെയ്ത ഈശോയെ ശിശു സഹജമായ നിഷ്കളങ്കതയും വിനയവും ദൈവാശ്രയബോധവും ഞങ്ങൾക്ക് നൽകണമേ. ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന യുവതി യുവാക്കന്മാർക്ക് പരിശുദ്ധാരൂപിയുടെ സഹായത്താൽ തങ്ങളുടെ ജീവിതാന്തസ്സ് തിരഞ്ഞെടുക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ. കൃതജ്ഞതാർപ്പണം. മാമോദിസ വഴി ഞങ്ങളെ ദൈവമക്കളാക്കുകയും വിശുദ്ധ കുർബാനയും ദൈവവചനവും മറ്റു കൂദാശകളും വഴി സത്യത്തിലും അരൂപിയിലും അങ്ങേ ആരാധിക്കുന്നവരുടെ സമൂഹമായി ഞങ്ങളെ വളർത്തുകയും ചെയ്യുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നു. നസ്രത്തിലെ തിരുകുടുംബം പോലെ സമാധാനവും സന്തോഷവും സ്നേഹവും നിറഞ്ഞ കുടുംബങ്ങളെയും മാതാപിതാക്കളെയും ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾക്ക് പഠിക്കുന്നതിനാവശ്യമായ ഏകാഗ്രതയും സമാധാനവും ഓർമ്മശക്തിയും നൽകുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. നീതിയും സ്നേഹവും സമാധാനവും നിറഞ്ഞ ഒരു പുതിയ മാനവ ലോകത്തിന് വേണ്ടി തീക്ഷ്ണതയോടെ പ്രവർത്തിക്കുകയും അങ്ങയുടെ സന്ദേശം ലോകത്തിന് മുന്നിൽ ധൈര്യപൂർവ്വം നൽകുകയും ചെയ്യുന്ന പ്രേക്ഷിതരായ യുവതി യുവാക്കന്മാരെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. നമുക്ക് ലഭിച്ച എല്ലാ ഉപകാരങ്ങൾക്കും വേണ്ടി ഉണ്ണീശോയ്ക്ക് നമുക്ക് നന്ദി അർപ്പിക്കാം. അനുഗ്രഹ പ്രാർത്ഥന. ശിശുക്കളുടെ സ്നേഹിതനായ ഉണ്ണീശോയെ ലോകമെങ്ങുമുള്ള എല്ലാ ശിശുക്കളെയും അനുഗ്രഹിക്കണമേ. യുവജനങ്ങളെ പരിപാലിക്കണമേ. വൃദ്ധരെ സംരക്ഷിക്കണമേ. എല്ലാ ക്ലേശങ്ങളും നൈരാശ്യങ്ങളും ദുർഭാഗ്യങ്ങളും അകറ്റണമേ. രോഗികളെ സുഖപ്പെടുത്തുകയും മുറിവേറ്റ മനസ്സുകളെ ആശ്വസിപ്പിക്കുകയും കഠിന ഹൃദയർക്ക് മാനസാന്തരം നൽകുകയും ചെയ്യണമേ. അങ്ങേ പരിശുദ്ധാത്മാവിന്റെ നിറവ് നൽകി വരദാനഫലങ്ങളാൽ ഞങ്ങളെ സമ്പന്നരാക്കണമേ. അങ്ങയുടെ അനുകമ്പയാൽ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഹൃദയശാന്തതയും എളിമയുള്ള ഈശോയെ ഞങ്ങളുടെ ഹൃദയം അങ്ങയുടെ ഹൃദയം പോലെയാക്കണമേ. അങ്ങയുടെ സഹായം തേടി വരുന്ന ഞങ്ങളുടെ അപേക്ഷകൾ സ്വീകരിച്ച് അങ്ങയുടെ തിരുമനസ്സിനൊത്തവണ്ണം അനുഗ്രഹിക്കണമേ. അനുദിന ജീവിതത്തിൽ നിങ്ങളെ നയിക്കുവാനും സംരക്ഷിക്കുവാനും ആശ്വസിപ്പിക്കുവാനും ഉണ്ണീശോ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ആദിയോളം ചെറുതായവനാ മഹിമ നിറഞ്ഞോരുണ്ണീശോ എളിമയിൽ ഞങ്ങൾ വളരാനായി ദിവ്യാനുഗ്രഹമേ